ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പൊ നമ്മൾ ഇന്ന് ക്യു ആൻഡ് എ വീഡിയോ തന്നിട്ടുണ്ട്. ഈ ബുക്കിൽ നമ്മളെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത്ര വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ല, കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇതില് ക്യു ആൻഡ് എയിലോട്ട് പോവാം. ഓക്കെ, ഇതില് ഞാൻ ആരെയും മെൻഷൻ ചെയ്തില്ല, കാരണം അവർക്ക് എന്തെങ്കിലും പേഴ്സണലായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ അതുകൊണ്ട് അവർ ആരെയും മെൻഷൻ ചെയ്തില്ല, ഞാൻ തന്നെ പറയില്ല. യൂട്യൂബ് റവന്യൂ, അപ്പൊ വേറെ അത് ഇതൊക്കെ അക്കൗണ്ടിന്റെ പേരുകളാണ്, അതൊന്നും മെൻഷൻ ചെയ്യണ്ട. അപ്പൊ യൂട്യൂബ് റവന്യൂ ആണ് ചോദിക്കുന്നത്. യൂട്യൂബ് റവന്യൂ എന്ന് പറയാൻ ഒന്നും കിട്ടുന്നില്ല, പൈസ ഒന്നും ഇല്ല. നമ്മളെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, മോനെ പുതിയ വീഡിയോ എപ്പോഴാ? പുതിയ വീഡിയോ ഇല്ല, പുതിയ വീഡിയോ അവര് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ മറ്റേ ഷോർട്ട് ഫിലിം പവാലി ഷിബുല്ലേ, ആ പവാലി ഷിബുലിന്റെ നമ്മളെ ഷോർട്ട് ഫിലിം മറ്റേ നീളത്തിയിട്ട് ബോറാക്കിയ കുറച്ച് ഇതാണ്. അപ്പൊ നമ്മൾ വിചാരിച്ച അതിനെ ഷോർട്സ് ആക്കി ഇടാന്നുള്ള ഒരു പ്ലാനിലാണ് നിൽക്കുന്നത്. അപ്പൊ ഒരു കണ്ടന്റ് കിട്ടിയിട്ടുണ്ട്, അധികം താമസിയാതെ അതിന്റെ ഷൂട്ട് തുടങ്ങും. ഫേവറേറ്റ് ഫുഡ്, അപ്പൊ എന്റെ ഫേവറേറ്റ് ഫുഡ് എന്ന് പറയുമ്പോൾ ചിക്കൻ ബിരിയാണിയാണ്. നിങ്ങൾക്ക് എന്താണ് ഫേവറേറ്റ് ഫുഡ്? കുഴിമന്തി. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ഫേവറേറ്റ് യൂട്യൂബർ. എന്റെ ഫേവറേറ്റ് യൂട്യൂബർ എന്ന് പറഞ്ഞാൽ കാർത്തിക് സൂര്യയാണ്. മാൻപ്രോ ഗെയിമിംഗ്, എനിക്ക് കാർത്തിക് സൂര്യയാണ് ഇഷ്ടം. അടുത്ത ക്വസ്റ്റിനോട്ട് പോവാണ്. ലൈഫൊക്കെ എങ്ങനെ പോകുന്നു? ഓ, ലൈഫൊക്കെ അടിപൊളി. പിന്നെ ക്ലാസ് അങ്ങനെ അങ്ങനെ പോകുന്നു. സ്കൂളിൽ നിന്ന് മാറിയ ഒരു ഫീലൊന്നും ഇല്ല, കോളേജിലേക്കും ആ ഒരു ഇതൊക്കെ തന്നെയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ചാനലൊക്കെ എങ്ങനെ പോകുന്നു? ഹാപ്പി ഒക്കെ അല്ലേ? എന്താ സപ്പോർട്ട് ഒന്നും കൂടെ കാണും ബ്രോ. എന്റെ സപ്പോർട്ട് ഒന്നും, എന്റെ സപ്പോർട്ട് എന്നും കൂടെ കാണും ബ്രോ. ചാനലൊക്കെ അടിപൊളിയായിട്ട് പോകുന്നത്. ഇപ്പൊ കുറച്ച് സമയം കൊണ്ടാണെങ്കിൽ ഞാൻ ഒരുപാട് ലോങ് ഒരു ബ്രേക്ക് എടുത്തു. പ്ലസ് വൺ സമയത്തൊക്കെ നല്ല ബ്രേക്ക് എടുത്തിട്ട് ഇപ്പൊ കോളേജിൽ ആയ ശേഷമാണ് വീണ്ടും വീഡിയോ ഇടണമെന്നുള്ളൊരു ഇത് വന്നത്. അപ്പൊ ഇട്ട് തുടങ്ങിയപ്പോ നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഈവൻ ഫേസ്ബുക്കിലായപ്പോലും നമുക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഇത് കൂടുന്നത്. ഓക്കെ, ഇനിയെങ്കിലും നന്നായി കൂടെ, നന്നാവും, റെഡി ആക്കി എടുക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, എടാ മോനെ നമുക്ക് ഒരു മാസായിട്ട് റീല് ചെയ്താലോ? മാസായിട്ട് റീല് ചെയ്യണം നമുക്ക്, എന്തായാലും ഒരു റീല് ചെയ്യാം. ഓക്കെ, മാസം തന്നെ ചെയ്യാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അല്ല ബ്രോ, ഈ മുട്ട വലിക്കുന്നത് എങ്ങനെയാ? മുട്ട വലിക്കുന്നത് എങ്ങനെയാ പറഞ്ഞേ, പറഞ്ഞോളൂ. ഈ മുട്ട പൊട്ടി ചെയ്ത് കിണ്ടണോ? ഉപ്പിട്ട് ഉള്ളി ഇട്ട് കിണ്ടണോ? കല്ലിട്ട് മരച്ചിട്ടുണ്ടോ? ഞാൻ കല്ല് ദോശ മുട്ട വലിയ കല്ല് ഇട്ട് പൊരിച്ചെടുക്കണം. പൊരിച്ചെടുക്കുന്ന ഇത്ര സിമ്പിൾ വേ ആണ്. ഓക്കെ, അപ്പോ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇൻസ്പിറേഷൻ, ഇൻസ്പിറേഷൻ എന്ന് പറയുമ്പോൾ ഹാഷർ അതുപോലെ അഖിലൻ നാണ്ടി ഇവരെയൊക്കെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണുമായിരുന്നു. ഹാഷർ, അഖിലൻ നാണ്ടി അതുപോലെ വേറെ കുറെ പേരുണ്ട്. ഈ ഹാഷറിന്റെ കൂടെ തന്നെ അജിൻ ആലൻ എന്നൊക്കെ പറഞ്ഞ കുറെ വിനായത്, അവരൊക്കെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും കാണും. അപ്പൊ അതിൽ നിന്നൊക്കെ ഇൻസ്പയർ ആയാണ് ഞാൻ വീഡിയോ ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡീപ്പസ്റ്റ് ഡാർക്കസ്റ്റ് സീക്രട്ട്. സീക്രട്ടാ? സീക്രട്ട് കൊച്ചിലെ നടന്നൊരു സീക്രട്ട് പറഞ്ഞല്ല. കൊച്ചിലെ ഞാൻ സോപ്പ് തിന്നിട്ടുണ്ട് ഗൈസ്, ഇതുവരെ ആരും അറിയിച്ചില്ല, ആരും കണ്ടുപിടിച്ചിട്ടില്ല. ചന്ദ്രിക സോപ്പാണെന്ന് തോന്നുന്നു ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇപ്പോൾ എന്ത് കോഴ്സ് ആണ് പഠിക്കുന്നത്? ഇപ്പൊ ഞാൻ പഠിക്കുന്നത് ഹോട്ടൽ മാനേജ്മെന്റ്. ഫോർ വാട്ട് റീസൺ ഡിഡ് യു ചൂസ് ദി കോഴ്സ്? ഫോർ വാട്ട് റീസൺ ഡു യു ചൂസ് ദി കോഴ്സ്? ഈ കോഴ്സ് എടുക്കാൻ കാരണം എന്താ പറയുക, കുക്കിംഗ് ഇഷ്ടമാണ്. വീട്ടിലൊക്കെ ചെറിയ ചെറിയ കുക്കിംഗ് ഒക്കെ ചെയ്യുമല്ലോ, അപ്പൊ അതുകൊണ്ടാണ്. എനിക്കല്ലാതെ മറ്റൊരിതൊന്നും പഠിക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല, അത്രയ്ക്ക് ബുദ്ധിയുള്ള കുട്ടിയൊന്നുമില്ല. അതുകൊണ്ട് ജസ്റ്റ് ഈ കോഴ്സ് പഠിച്ചങ്ങ് പോകാൻ കരുതി. അതിന്റെ കൂടെ എന്റെ ഈ ഒരു എന്ന് വെച്ചാൽ എനിക്ക് ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ്, സിനിമയിലൊക്കെ കാരണം ആഗ്രഹമുണ്ട്. അപ്പൊ ആ ഒരു ഇതിന്റെ കൂടെ ഇതും കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കോഴ്സ് എന്തോ നല്ലതാണെന്ന് തോന്നി. Do you like your profession and say any two interesting things about your profession? പ്രൊഫഷൻ എന്ന് പറയുമ്പോൾ ഞാൻ പഠിക്കുന്ന പ്രൊഫഷൻ ആണെങ്കിൽ ഹോട്ടൽ മാനേജ്മെന്റ് ആണ്. അപ്പൊ അതിന്റെ ഇൻട്രസ്റ്റിംഗ് തിങ്സ് എന്ന് പറയുമ്പോൾ കുക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒന്ന്. പിന്നെ ഇൻട്രസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ
നമുക്ക് ഫുഡുകൾ നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാം, വേറെ ഒരാൾ ആശ്രയിക്കണമെന്നോ കടയിൽ പോയി കഴിക്കണമെന്നില്ല, നമുക്ക് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. പിന്നെ ആസ് എനിക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊഫഷൻ ആക്ടിംഗ് ആണ്. ആക്ടിംഗ് വെച്ച് നോക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് തിങ്സ് എന്ന് പറയുമ്പോൾ എനിക്ക് എന്താ പറയാ അറിയപ്പെടാൻ ആഗ്രഹമുണ്ട് ഒന്ന്. പിന്നെ എന്ന് പറയുമ്പോൾ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പൊ ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടങ്ങളാണല്ലോ, അപ്പൊ എനിക്കത് ഇഷ്ടമാണ്. അങ്ങനെ രണ്ട് പ്രൊഫഷനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. In 10 years from now, what do you see yourself as? In 10 years? 10 years, I am going to do one thing. I am going to be a chef. If I am going to be a chef, I am going to be a chef. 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 That is me. That is the top of the acting. That is the top of the acting. ഒന്ന് ഇഞ്ചോടിച്ച് നിൽക്കുകയാണ് ഈ പ്രൊഫഷൻ, കുക്കിംഗ് പ്രൊഫഷൻ. ഒരു 10 വർഷം കഴിഞ്ഞ് അങ്ങനെ ആകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഡ്രീം അതാണ്. അടുത്ത മൂന്ന് ക്വസ്റ്റ്യൻ, ഒരേ മോഡലുള്ള മൂന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. വായടാ ചേട്ടന്, ലൈൻ ഉണ്ടോ? ലവ് ഉണ്ടോ ബ്രോ? ആർ യു കമ്മിറ്റഡ്? ഇത് മൂന്നിന് ഒരു ആൻസർ ഒന്നുമില്ല. ഇത് മൂന്നിനും ഒരു ആൻസർ നോ. നോ. ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്? ഫാമിലിയിൽ എന്റെ വീട്ടില് അച്ഛൻ, അമ്മ, അനിയൻ, ഞാൻ, അപ്പൂപ്പൻ, അമ്മ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചേട്ടന്റെ സീക്രട്ട് കീപ്പേഴ്സ് ആരൊക്കെയാണ്? സീക്രട്ട് കീപ്പർ എന്ന് പറയാൻ ഒരാളെ ഉള്ളൂ, അങ്ങനെ കീപ്പേഴ്സ് ഇല്ല. ഒരൊറ്റ ആളെന്ന് പറയുമ്പോൾ എന്റെ അനിയത്തിയാണ്, കസിൻ സിസ്റ്റർ. അപ്പൊ അത്രയ്ക്ക് വലിയ സീക്രട്ട് ഒക്കെ ഞാൻ അവളത്തെ പറഞ്ഞിട്ടുള്ളൂ. ചാനൽ ആദ്യമായി തുടങ്ങിയപ്പോൾ ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്തത്? ചാനൽ തുടങ്ങിയ വേണ്ടി ഫസ്റ്റ് എന്റെ ഫാമിലിയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ എന്തോ ഇവരൊക്കെ പിന്നീട് ഞാൻ വിളിച്ചൊക്കെ വന്നതാണ്. എന്റെ അമ്മയാണ് പറഞ്ഞത് ഇവരെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തെടുത്തത്. എനിക്ക് ആദ്യമൊക്കെ ഇവരെ വിളിക്കാൻ ചമ്മലായിരുന്നു, പിന്നെ നാണക്കേടൊക്കെ മാറിയാണ് ചാനൽ. പിന്നെ ഇവര് ഫുള്ള് സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇതുവരെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് ചെയ്തിട്ട് മാറിയിട്ടൊന്നുമില്ല, എല്ലാവരും ആ സപ്പോർട്ട് ഇപ്പോഴും ഉണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കോമഡി വീഡിയോസ് മാത്രം ഫോക്കസ് ചെയ്യുന്നതിന്റെ റീസൺ എന്താണ്? കോമഡി വീഡിയോസ് മാത്രം ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കൂടുതലും ആക്ടിങ് ഇഷ്ടമാണ്. അപ്പൊ കോമഡി എന്ന് പറയുമ്പോൾ ആളുകൾ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്, കോമഡി വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. പിന്നെ എനിക്ക് ചെയ്യാനും ഇഷ്ടവും എനിക്ക് ചെയ്യാൻ കൂടുതൽ എളുപ്പമായിട്ട് തോന്നുന്നത് അതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്കൂൾ ഫ്രണ്ട്സ് ആണോ കോളേജ് ഫ്രണ്ട്സ് ആണോ ചാനൽ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്? അങ്ങനെ പറയുകയാണെങ്കിൽ സപ്പോർട്ടായിട്ട് സ്കൂൾ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, എന്നാൽ പിന്നെ കോളേജ് ഫ്രണ്ട്സ് കുറച്ചുകൂടി കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യാറുണ്ട്. കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്, അതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ നമ്മൾ ഷോർട്ട് ഫിലിം ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആക്ടിങ്ങിൽ താല്പര്യമുള്ള കുറച്ച് ഫ്രണ്ട്സിന് എനിക്ക് കോളേജിൽ നിന്നാണ് കിട്ടിയത്. അപ്പോൾ കോളേജിലെ ഫ്രണ്ട്സ് കുറച്ചുകൂടി മുന്നിട്ടാണ് നിൽക്കുന്നത് സപ്പോർട്ട് ചെയ്യുന്നതിൽ. സ്കൂൾ ലൈഫിലെ സ്കൂൾ കൂട്ടുകാരും ഉണ്ട്, എന്നാൽ കുറച്ചുകൂടെ കൂടുതൽ നിൽക്കുന്നത് കോളേജ് ഫ്രണ്ട്സാണ്. അപ്പൊ ഗൈസ്, ഇത്രയുള്ളൂ ക്വസ്റ്റ്യൻ ക്യു ആൻഡ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ സ്റ്റോറി ഇട്ട സമയത്ത് ഇത്രയും ക്വസ്റ്റ്യൻ കിട്ടുമെന്നൊന്നും പ്രതീക്ഷയില്ല കേട്ടോ. അപ്പോൾ ക്വസ്റ്റ്യൻ ഇട്ട എല്ലാവർക്കും നന്ദി. അപ്പോൾ കീപ് സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാം, എല്ലാം പറയണേ ഒന്ന്. എല്ലാവരും ഗൈസ്, ക്യു ആൻഡ് വീഡിയോ കഴിഞ്ഞിട്ടുള്ള ഇതെന്റെ അനിയനാണ് ഗൈസ്. അവന് ചമ്മലാണ്, അവന്റെ വീഡിയോ എടുക്കില്ല. അവനെ അത് കിട്ടിയില്ല. ജോൺസിന്റെ ആക്ഷൻ കണ്ടിട്ടോ? ഇവിടെ ഗൈസ് ജോൺസിനെ കാണാം നമുക്ക്. ജോൺസിനെ ഉണ്ട എന്റെ കാലു പോയി മാടം വന്ന് എന്റെ ബന്ധപ്പെടാ.